ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഓർഡിനറി ചാനൽ എന്ന് പറയുന്ന നമ്മുടെ പുതിയ ട്രാവലിംഗ് വ്ളോഗാണിത്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് അഞ്ചുതെങ്ങ് മുതലപ്പൊഴി ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓട്ടോ ഡ്രൈവർമാർ സീനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ചുറ്റുമുള്ള കാഴ്ചകളാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പാലത്തിൻ്റെ മണ്ടയിലാണ് നിൽക്കുന്നത്. ഇതിപ്പം കറക്റ്റ് ഈ സ്ഥലം എന്ന് പറയുന്നത് അഞ്ചുതെങ്ങാണ്. ഇവിടെ നിന്ന് ഈ റോഡ് ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറി കുറച്ചുകൂടെ പോയി അടുത്തൊരു പാലവും കൂടെ, അതാണ് മുതലപ്പൊഴി എന്ന് പറയുന്നത്. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നതെന്ന് വെച്ചാൽ കടലും കായലും കൂടെ ഒരുമിച്ച് വന്ന് ജോയിൻ ചെയ്യുന്ന സ്ഥലവും, അതിനാണ് അവിടെ പൊഴി എന്ന് പറയുന്നത്. അടുത്ത ഇനി ബാക്കി നമുക്ക് അങ്ങോട്ട് ഇട്ട് കാണാം. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, have to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes. ഗൈസ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ കറക്റ്റ് നമ്മളിപ്പോൾ പൊഴിയുടെ മേളിലായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അവിടെ വന്നിട്ട് കടലും ഇവിടെ വന്നിട്ട് ഈ കായലുമാണ് ഇങ്ങനെ ജോയിൻ ചെയ്യുന്നത്. അതാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ അവിടെ നിന്ന് ഇങ്ങനെ കടലും കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഇവിടുന്ന് ജോയിൻ ചെയ്യും പൊഴിയായിട്ട്. ഇത് നമ്മളെ രണ്ടുപേരെ വണ്ടിയാണ്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് ആ പാലത്തിൽ നിന്ന് നടന്ന് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ നമ്മൾ നിന്നതോ ആ പാലത്തിൻ്റെ ആ ഭാഗത്തെ. അപ്പോൾ ആ പാലത്തിൽ നിന്ന് നമ്മൾ ഇതിലേ ഇങ്ങനെ വഴിയുണ്ട്. ഇതിൽ നമ്മൾ നടന്ന് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ അതേ പൊഴിയുടെ സൈഡിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു മതിൽക്കെട്ട് പോലെ കാണണം. ഇത് പാറ കൊണ്ട് അടുക്കി വെച്ചേക്കുന്നത് ഫുള്ള. ഇതിൻ്റെ അപ്പുറം ഭാഗം നോക്കിയാൽ ബീച്ചാണ്. ഇതിൻ്റെ അപ്പുറം ഭാഗത്ത് ബീച്ചാണ് വരുന്നത്. ഇത് കാണാം. ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഇന്നിപ്പോൾ ഞായറാഴ്ചയും പിന്നെ ഇന്ന് ബക്രീദും കൂടെ, പെരുന്നാളും കൂടെ ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫിഷിങ്ങിനായിട്ട് ബോട്ടുകളും പോകുന്നുണ്ട്. നമ്മൾ ചേട്ടന്മാരെല്ലാം കൂടെ ആയിട്ട് ഇവിടെ നിന്ന് തന്നെ ഈ വഴി തന്നെ വണ്ടി തന്നെ ഇത് ഇവിടെ നിന്ന് തോന്നും അങ്ങ് ഒരുപാട് കുറച്ച് വണ്ടികളിരിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങ് വരെ വണ്ടികൾ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ പോവുകയാണ്. നടന്നു പോയി ഈ ഒരു മതിൽക്കെട്ട് പോലെ ബണ്ട് പോലെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നടന്ന് അങ്ങ് അറ്റം പോയി അവിടെ ഉള്ള കുറച്ച് വ്യൂവും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ചേട്ടന്മാരെ മീൻ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പം അവിടെ നിന്ന് നടന്ന് നമ്മളിപ്പം ഏകദേശം എൻഡ് വരെ ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്താ ഇതിൻ്റെ എഡ്ജ് വന്നിട്ട് ഞങ്ങൾ അറ്റത്ത് പോകണം. ബാക്കി നമുക്ക് അങ്ങോട്ട് പോയിട്ടുള്ള വ്യൂ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. കഴിച്ച് ഞങ്ങളപ്പം ഇതിൻ്റെ ഏറ്റവും എൻഡ് അവസാന ഭാഗത്ത് നമ്മൾ വന്ന് നിൽക്കുക. ഇവിടെ നിന്നുള്ള ഏകദേശം ഒരു വ്യൂ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഏതാ ഇപ്പം ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് വലിയ ആൾക്കാരാവൊന്നുമില്ല. ഈ ഭാഗത്ത് ഇവിടെയൊന്നും അങ്ങനെ അധികം ആൾക്കാരൊന്നും വരുന്നില്ല.
അവിടം വരെയൊക്കെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ഇപ്പം ഈ അറ്റത്ത് ഇപ്പം നമ്മൾ 4 പയ്യന്മാർ മാത്രമേ ഉള്ളൂ. ഇതിപ്പം കറക്റ്റ് ഈ സ്ഥലത്തിൻ്റെ പേരിപ്പം പെരുമാതുറ മുതലപ്പൊഴി അങ്ങനെയാണ് ഈ സ്ഥലം ഇപ്പം അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് ഈ നല്ല തിര ഇങ്ങനെ നല്ല രീതിയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണിച്ചു തരാം. ആ ഒരു കല്ല് തട്ടിയിട്ട് ഏകദേശം ഇവിടെയൊക്കെ ഫുള്ള് നനഞ്ഞ് കിടക്കുക. ഈ ഒരു ഭാഗം ഫുള്ള് ഇത്രയും നനഞ്ഞ് കിടക്കുക. അങ്ങോട്ടൊന്നും വലിയ നനവില്ല. ഈ ഒരു ഇത്രയും ഭാഗമൊക്കെ നല്ല രീതിയിൽ നനഞ്ഞ് കിടക്കുക. അപ്പോൾ അതായത് തിര അവിടെ നിന്ന് അടിച്ച് എന്തായാലും ഇത്രയും ഹൈറ്റിൽ ഇവിടം വരെ വരുന്നുണ്ട്. അതാണ് ആ കാണുന്നത്. Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted you've been giving. Guys, ഇപ്പം നമ്മൾ പെരുമാറ ബീച്ചിൽ നിന്ന് നമ്മളിപ്പം 5 തെങ്ങ് ലൈറ്റ് ഹൗസിൻ്റെ ആ ഭാഗത്തായിട്ട് വന്നേക്കാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പക്ഷെ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും 5 മണിയായി. ഇവിടെ 3 to 5 മണി വരെയാണ് ആളിനെ കയറേണ്ട. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിവിടെ കയറാൻ പറ്റത്തില്ല. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് 5 തെങ്ങ് കൊട്ടാരമുണ്ട്. നമുക്കിനി അടുത്ത് അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ. ഗൈസ്, അപ്പോൾ നമ്മളിവിടെ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്കും ഇത് ക്ലോസ് ചെയ്തെന്നാണ് പറയുന്നത്. ഇവിടെയും എത്തിയപ്പോഴത്തേക്കും 5 മണിയായി. 5 മണി കഴിഞ്ഞാൽ ഗൈസ്, അങ്ങനെ നമ്മൾ ലാസ്റ്റ് സെക്യൂരിറ്റി മാമൻ്റെ കൈയും കാര്യമൊക്കെ പിടിച്ച് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതിനകത്തുള്ള ടോട്ടൽ ഒരു വ്യൂ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. നമ്മളെടുക്കാനാണ് ഇത് നമ്മൾ നേരത്തെ പോയ ലൈറ്റ് ഹൗസ് ആണ്. അതുകൊണ്ട് കേസ് നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സംഭവമാണ്. എനിക്കത് കണ്ട് ശവക്കല്ലറ എന്നാ തോന്നുന്നു. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ സൈഡിലുള്ള ഈ വാളിൽ കൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. നടുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കിണർ വന്നിട്ടുണ്ട്. കിണറിൻ്റെ സൈഡിൽ തന്നെ ഒരു ടാങ്കും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പമ്പ് ചെയ്ത് വെള്ളം ഇലയിൽ കയറ്റാനായിരിക്കും. നമുക്ക് ആ ഫ്രണ്ട് സൈഡും കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടുത്തെ ചരിത്രം ഒന്ന് പറഞ്ഞുതരാമോ ഈ കൊട്ടാരത്തിന്റെ? അത് തന്നെയാണല്ലേ. അപ്പം നമ്മളത് പറഞ്ഞേക്കുന്നത് ചരിത്രം എന്താ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. കായ്സ്, ഇത് മൊത്തത്തിൽ നമ്മൾ വായിച്ച് തീരുമ്പോഴത്തേക്കും രാത്രിയാവും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം കാണാനുള്ള എല്ലാം കണ്ടിട്ട് പോവുകയാണ്. ഇതാണ് ഫ്രണ്ട് നമുക്ക് കയറാനുള്ള വാതിൽ. ഇതാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പം പെരുമാറയെന്ന് ഇങ്ങിപ്പം ചിറയൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നേക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പം അവിടെയുള്ള കാഴ്ചകളൊക്കെ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ ചാനലിൽ നമ്മളിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.